Hello, hi, Assalamu alaikum. Welcome back to my channel Vashna's Foods and Vlog. എന്തെല്ലാന്ന് എല്ലാവരുടെയും വിശേഷം? അൽഹംദുലില്ലാ എല്ലാവർക്കും സുഖമല്ലേ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറേ ആയാലും വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്ത 2 മാസത്തിൻ്റെ മേലെയെല്ലാം ഒന്നുമല്ല, കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ടാണ്. പിന്നെ നോമ്പെല്ലാം വരുന്നതുകൊണ്ട് നോമ്പ് മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ 2 അടിപൊളി പോളൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചിക്കൻ ടിക്ക പോളയും പിന്നെ ഒരു എഗ് പോളയാണ് ഞാൻ കാണിക്കുന്നത്. രണ്ടും ഭയങ്കര സിമ്പിളാണ്, പക്ഷേ അതേപോലെ ഭയങ്കര ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും മസ്റ്റായിട്ടൊന്ന് നിങ്ങൾ പ്രാവശ്യം നോമ്പിന് ട്രൈ ചെയ്ത് നോക്കാം. ഈ 2 പോളയും നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിൽ കാണിക്കുന്നത് ചിക്കൻ ടിക്ക പോളയാണ്. ഇത് ഭയങ്കര ടേസ്റ്റിയുള്ള ഒരു പോളയാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ടിക്ക പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ചിക്കൻ എല്ലില്ലാത്ത പീസ് എടുത്ത് ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാല പൗഡറും, പിന്നെ ഞാൻ കട്ട തൈരാന്ന് എടുത്തിന്. നല്ല കട്ടുള്ള പുളിപ്പില്ലാത്ത തൈരുണ്ടാവില്ല, അത് ഞാൻ 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൈമിൽ നോർമൽ പുളിപ്പുള്ള തൈരാണെങ്കിൽ 1.5 സ്പൂൺ എടുത്താൽ മതി. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടുന്നതെന്ന് വെച്ചാൽ കസൂരി മെത്തിയാണ് ഈ ചിക്കൻ ടിക്കൻ്റെ ഫ്ലേവറും കാര്യങ്ങളെല്ലാം വരുത്തുന്ന സംഭവം. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാണ്ട് യൂസ് ആക്കുക. എന്നിട്ട് നമുക്കിത് നല്ലോണം മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 15 to 25 മിനിറ്റ്സോളം വെക്കണം. കാരണം അത്ര ടൈം വെച്ചാലാണ് ഈ ചിക്കൻ്റെ മാരിനേഷൻ്റെ മസാല എല്ലാം ചിക്കനിലേക്ക് നിൽക്കും. ഞാനിതിപ്പോൾ ഒരു 20 മിനിറ്റോളം ഇത് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു പാന് ചൂടായാൽ അതിലേക്ക് ഒരു 2 സ്പൂണോളം ഓയിൽ ഇട്ട് കൊടുത്തിട്ട് ഈ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കണം. ഇപ്പം നമ്മൾ ചിക്കൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ചിക്കൻ നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ ഒരു പാന് ചൂടായാൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് 2 മീഡിയം സൈസ് ഉള്ളി ഞാൻ സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്തിനി. നമ്മൾ ചിക്കൻ ചില്ലിക്കെല്ലാം കട്ട് ചെയ്യില്ല, അതിലും കുറച്ച് ചെറുങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിൻ്റെ ശേഷം 1 സ്പൂണ് നമുക്ക് ജിഞ്ചർ ഗാർലിക്കും ചില്ലീൻ്റെ കൂടി പേസ്റ്റ് 3 കൂടി ഒന്നാകെ ഒന്ന് ക്രഷ് ചെയ്തതാണ്. അതും കൂടി ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ച ഫ്ലേവർ മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു 1/2 ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുമില്ല, നല്ലോണം കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോട്ടേ ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് സോട്ടേ ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് മുളക് പൊടി ഇടുക. ഞാൻ 1 സ്പൂൺ മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, കാരണം നമ്മൾ ചിക്കനിലെല്ലാം ഇട്ടതല്ലേ. അതേപോലെ തന്നെ 1/2 സ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല, കാരണം ഉപ്പ് ഞാൻ നേരത്തെ ചിക്കനിൽ ഇട്ടുകൊണ്ട് ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല. നോക്കിയിട്ട് നമുക്ക് പിന്നെ ഇടാമെന്ന് വിചാരിച്ച്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ മസാലകളൊക്കെ ഒന്ന് നല്ലോണം മിക്സായാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഫില്ലിങ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ടിക്ക പോളൻ്റെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളാണ്. പിന്നെ ഇതിൽ മെയിനായിട്ട് ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു, അതെന്നോട് വിട്ടുപോയതാണ്. 2 സ്പൂണോളം ഞാനിതിൽ കുക്കിംഗ് ക്രീം ഇട്ടിട്ടുണ്ട്. ഫ്രഷ് ക്രീം ഇടുക, എന്നിട്ട് മിക്സ് ആക്കാം. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കസൂരി മെത്തിയും കൂടി വിതറി കൊടുക്കുക. നമ്മളെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലെ ചിക്കൻ ടിക്ക ഫില്ലിങ്സ് ആണ്. ഇനി ഇതിലേക്ക് നമുക്ക് ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഞാൻ 1.5 കപ്പ് മെഷറിംഗ് കപ്പാണ് ഞാൻ എടുത്തിന്. അത് 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ ചായ കുടിക്കുന്ന കപ്പൊക്കെ ഉണ്ടാവില്ലേ, അത് എടുത്താൽ മതി. അതേപോലെ തന്നെ ഞാൻ 1.5 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയാണോ നമ്മൾ മൈദ എടുക്കുന്നത് അതേ അളവിന് പാലും കൂടി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 2 മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാനൊരു 1/2 സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടി ഇല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ള കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഓയിലുമാണ് നമുക്ക്, നമ്മൾ കുക്കിംഗ് ഓയിലില്ലേ സൺഫ്ലവർ ഓയിൽ, അത് ഞാൻ ഒരു 1/4 കപ്പോളം ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കണം. അപ്പം അങ്ങനെ അത് ഞാൻ ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പോള ഉണ്ടാക്കുന്ന പാത്രം ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാറ്റർ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം പകുതി ഒഴിച്ചതിൻ്റെ ശേഷം, കാരണം ഈ ഒരു ബാറ്റർ ഞാൻ എടുത്തതിൽ നമുക്ക് 2 പോള ഉണ്ടാക്കാം. അപ്പോൾ ഞാനതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ടിക്കൻ്റെ ഫില്ലിങ്സ് ഇല്ലേ, അത് ഇതിലേക്ക് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. 4 ഭാഗത്തും എത്തണം.
ഇതൊരു മുഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ടൊമാറ്റോ ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊന്നും വേണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ അല്ലെങ്കിൽ ക്യാപ്സിക്കം, ഉള്ളി ഏതായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ടൊമാറ്റോ പിന്നെ മല്ലിയിലയും കൂടിയാണ് ഇതിന് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. പിന്നെ ഞാനിത് വൺ സൈഡ് കുക്ക് ചെയ്തത് ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ ഗ്യാസിൽ അടിയിൽ ഒരു പഴയ പാത്രം വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തത്. 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തത്. അപ്പോൾ നമ്മളെ ചിക്കൻ ടിക്ക പോള ഇവിടെ റെഡിയാണ്. സിമ്പിളാണ് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഇഫ്താർ പാർട്ടിയിലൊക്കെ നിങ്ങൾ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ സെക്കൻഡ് പോള ഉണ്ടാക്കി നോക്കാം. ഇത് മുട്ടപ്പോളയാണ്, എഗ്ഗ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന എഗ് പോള. ഇതും സിമ്പിളാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് ഞാൻ ഒരു പാന് ചൂടായിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് 2 മീഡിയം സൈസിൽ ഉള്ളി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളി വാടി വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ചെറുങ്ങനൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഇതിൽ ജിഞ്ചർ ഗാർലിക്കും പച്ചമുളകിൻ്റെ പേസ്റ്റ് ഞാൻ 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഒക്കെ പച്ച ഫ്ലേവർ മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാൻ 1 സ്പൂണോളം മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ അതേപോലെ തന്നെ 1/2 സ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നും ജസ്റ്റ് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മളെ മസാല ഇവിടെ റെഡിയാണ്. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മേലെ കുറച്ച് കൊറിയാൻഡർ ലീഫും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ എഗ് പോളൻ്റെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ ചിക്കൻ ടിക്ക പോളാക്കിയിട്ടില്ലേ, അപ്പോൾ അതിൽ ഉണ്ടാക്കിയ സെയിം ബാറ്റർ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതേ സെയിം മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത്. 1/2 കപ്പ് മൈദ എടുക്കാം. അതിൽ 1/2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ 2 മുട്ട ഒഴിച്ചിട്ടുണ്ട്. എന്നോട് വീഡിയോ ഓണാക്കാൻ വിട്ടുപോയതാണ്, അതാണ് ഇതിൽ കാണാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ 2 മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1/4 കപ്പോളം ഓയിൽ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 3/4 സ്പൂണോളം കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ സെയിം ചെയ്ത പോലെ തന്നെ പാന് ചൂടായാൽ അതിലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അത് ഹാഫോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ആക്കി വെച്ച നമ്മളെ മസാലയില്ല, ഉള്ളി മസാല, അത് എല്ലാ ഭാഗത്തേക്കും നല്ല അതുപോലെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എഗ് പോളയല്ല, മുട്ടപ്പോളയല്ല. അപ്പോൾ ഇതിൽ മുട്ട ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ മുട്ട ഇങ്ങനെ വേവിച്ച് പൊങ്ങി വെച്ചിട്ടുണ്ടേനും, ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ ഒരു മുട്ട തന്നെ ഞാൻ 4 പീസായിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ ആ മുട്ട നമുക്ക് 4 ഭാഗം ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഈ പോളൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ നമുക്കിത് ഇട്ട് കൊടുക്കണം മുട്ട. എന്നിട്ട് ആ ബാറ്ററിൽ കുറച്ച് എടുത്തിട്ട് ജസ്റ്റ് ആ മുട്ടേൻ്റെ മേലെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ആ മുട്ടേൻ്റെ മേലെ ഒന്ന് ഇട്ടാൽ മതി. ആ മുട്ട ഒന്ന് ആടെ നല്ലോണം ഒന്ന് കുറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിപ്പോൾ ഒന്ന് മുഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ ഞാൻ ക്യാപ്സിക്കം ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടേനു. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ മല്ലിയില ചെറുങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് അതും ഇതിൻ്റെ മുകളിൽ നല്ലോണം ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതും സെയിം ഞാൻ 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മൾ മുട്ടപ്പോള ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടും നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടിയാണ്. ഇഫ്താർ പാർട്ടിയിലൊക്കെ നിങ്ങളിത് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് രണ്ടും കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇത് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. സിമ്പിളാണ്, ഓയിലൊന്നും വേണ്ട. ഓയിൽ അത്യാവശ്യം നല്ലോണം ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, കുറച്ചൊരു ഓയിലേ വേണ്ടു നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് രണ്ടും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഈ ചിക്കൻ ടിക്ക പോള മസ്റ്റ് ട്രൈ ആണ്, കാരണം ഞാൻ വെറുതെ പറയുന്നില്ല, നല്ലൊരു ടേസ്റ്റുള്ളൊരു പോളയാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇൻഷാല്ലാ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സുമായി പിന്നെ ഒരു ദിവസം കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ. എല്ലാവർക്കും റംദാൻ കരീം. അസ്സലാമു അലൈക്കും.